ഹായ് ഫ്രണ്ട്സ്, PSC ഇൻസ്പയറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇന്ന് നമ്മൾ ടൈപ്പ്റൈറ്ററിനെ കുറിച്ചുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നത്. ആദ്യമായി ടൈപ്പ്റൈറ്റർ ഇൻവെൻറ്റഡ് ബൈ വില്യം ഹെൻറി. ടൈപ്പ്റൈറ്റർ ആരാണ് കണ്ടുപിടിച്ചത്? വില്യം ഹെൻറി. ക്വസ്റ്റ്യൻസിൽ ചില സമയങ്ങളിൽ ഹെൻറി മിൽ എന്ന് മാത്രവും കാണും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുൾ നെയിം പഠിച്ചു വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ടുപിടിച്ചത് 1714, അതായത് 1714. ഫസ്റ്റ് പാറ്റൻറ്റ് ഫോർ എ മെഷീൻ സിമിലർ ടു ടൈപ്പ്റൈറ്റർ, ഹെൻറി മിൽ, 1714. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ടൈപ്പ്റൈറ്റർ അല്ല, അതിനും മുന്നത്തെ വേർഷൻസ് ഒക്കെ, അതായത് ടൈപ്പ്റൈറ്റർ പോലത്തെ ഒരു വേർഷൻ ആദ്യമായിട്ട് പേറ്റൻറ്റ് കിട്ടിയത് ഹെൻറി മില്ലിനാണ് ഇൻ ദി ഇയർ 1714. ടൈപ്പ്റൈറ്റർ വാസ് ബോട്ട് ടു ഇന്ത്യ ഇൻ 1876. ഇന്ത്യയിലേക്ക് ടൈപ്പ്റൈറ്റർ ആദ്യമായി കൊണ്ടുവന്നത് 1876. The Government of India approved Devanagari Standard Typewriter in 1962. ദേവനാഗിരി ലിപിയിലുള്ള ടൈപ്പ്റൈറ്ററിനെ ഇന്ത്യ ഗവൺമെൻറ് അപ്രൂവ് ചെയ്യുന്നത് 1962. The first commercially manufactured typewriter was Hayson Writing Ball, 1870 ഇൻവെൻറ്റ് ചെയ്തതാണ്. വാണിജ്യ അടിസ്ഥാനത്തിൽ ആദ്യമായി ടൈപ്പ്റൈറ്റർ നിർമ്മിച്ചു തുടങ്ങിയത് ഹെയ്സൺ റൈറ്റിംഗ് ബോളാണ് 1870 കാലഘട്ടങ്ങളിൽ. പക്ഷേ ഇതൊരു സക്സസ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സ്ലോട്ട്സ് ആൻഡ് ഗ്ലിഡൻ എന്ന് പറയുന്ന ഒരാളാണ് ടൈപ്പ്റൈറ്റർ 1868 കൊണ്ടുവന്നത്. ഇതെന്ത് ചെയ്യുന്നുണ്ട്, കൊമേഴ്സ്യലി ഭയങ്കര ഒരു സക്സസ്ഫുള്ളായി മാറുകയും ചെയ്തു. ദ ഫസ്റ്റ് കൊമേഴ്സ്യലി സക്സസ്ഫുൾ ടൈപ്പ്റൈറ്റർ, സ്ലോട്ട്സ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്റർ, 1868. The first typewriter with QWERTY keyboard, Slots and Glidden typewriter. ആദ്യമായിട്ട് ക്വാർട്ടി, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കീബോർഡിൻ്റെ സ്ട്രക്ചറിൽ നമ്മൾ ഏറ്റവും മുകളിലത്തെ കുറച്ച് കീസ് നോക്കിയാൽ അറിയാം, QWERTY എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിലാണ്. അതായത് ആ ഒരു രീതിയിലുള്ള കീബോർഡുകൾ കൊണ്ടുവന്നത് ആദ്യമായിട്ട് ടൈപ്പ്റൈറ്ററിൽ കൊണ്ടുവരുന്നത് സ്ലോട്ട്സും ഗ്ലിഡൻ എന്ന് പറയുന്ന അവർ നിർമ്മിച്ച ടൈപ്പ്റൈറ്ററുകളിലാണ്. Universal keyboard started in the year 1896. യൂണിവേഴ്സൽ കീബോർഡ് കൊണ്ടുവരുന്നത് 1896 കാലഘട്ടങ്ങളിലാണ്. ഷിഫ്റ്റ് കീ വാസ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ റെമിംഗ്ടൺ നമ്പർ 2 ടൈപ്പ്റൈറ്റർ ഇൻ ദ ഇയർ 1878. ഷിഫ്റ്റ് കീ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് റെമിംഗ്ടൺ നമ്പർ 2 ടൈപ്പ്റൈറ്ററിലാണ് ഇൻ ദി ഇയർ 1878. ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർ ചെയ്യുന്ന 1-2 കമ്പനീസിനെ കുറിച്ച് നോക്കാം. ഇംപീരിയൽ, IBM, അണ്ടർവുഡ്, റെമിംഗ്ടൺ ആൻഡ് സൺസ്, ഗോദ്രേജ് ആൻഡ് ബോയ്സ്, അഡ്ലർ ആൻഡ് ഒളിമ്പിയ വർക്ക്, ഒലിവിറ്റി, ഒലിവർ, സ്മിത്ത് കൊറോണ, റോയൽ. ഒന്നും കൂടെ നോക്കാം. ഇംപീരിയൽ, IBM, അണ്ടർവുഡ്, Remington and Sons, Godrej and Boys, Adler and Olympia Work, Oliviti, Oliver, Smith Corona, Royal. അടുത്തതായി ടൈപ്പ്റൈറ്റേഴ്സ് എത്ര വിധമുണ്ട്? 2 തരത്തിലുള്ള ടൈപ്പ്റൈറ്റേഴ്സാണ് പൊതുവെ കാണാറ്. ഒന്ന് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ, 2 പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ. സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ. സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റേഴ്സ് ആർ യൂസ്ഡ് ഫോർ ഓഫീസ് പർപ്പസസ്. അതായത് നമുക്ക് അതിനെ അവിടെ നിന്ന് മൂവ് ചെയ്യാൻ സാധിക്കത്തില്ല, അത് സ്റ്റേഷനറി ആയിട്ട് വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഓഫീസിലെ ആവശ്യങ്ങൾക്കാണ് നമ്മളിത് കൂടുതലായി ഉപയോഗിക്കുന്നത്. അടുത്തത് പോർട്ടബിൾ ടൈപ്പ്റൈറ്റേഴ്സ്. പോർട്ടബിൾ ടൈപ്പ്റൈറ്റേഴ്സ് ആർ യൂസ്ഡ് ഫോർ ക്യാമ്പ് പർപ്പസ്. It can be easily taken during travel. പോർട്ടബിൾ ടൈപ്പ്റൈറ്റേഴ്സ് ക്യാമ്പ് പർപ്പസിന് വേണ്ടിയിട്ടാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. ക്യാമ്പ് പർപ്പസ് എന്നതുകൊണ്ടുള്ള ഡെഫിനിഷൻ പറയുന്നത് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്കിതിനെ ഈസിലി ക്യാരി ചെയ്യാൻ പറ്റും, അതായത് കൊണ്ട് നടന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റേഴ്സിൻ്റെ ഡെഫിനിഷൻ.
A typewriter can be identified by its make number and chassis number. ചാസിസ് നമ്പറിനെ നമ്മൾ സീരിയൽ നമ്പർ എന്നും പറയും. ഒരു ടൈപ്പ്റൈറ്ററിനെ ഏത് കമ്പനിയാണ് ഇല്ലേ എങ്ങനെയുള്ള ടൈപ്പ്റൈറ്ററാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് അതിൻ്റെ മേക്ക് നമ്പറും അതിൻ്റെ സീരിയൽ നമ്പറോ അല്ലെങ്കിൽ ചാസിസ് നമ്പർ വെച്ചിട്ടോ ആയിരിക്കും മനസ്സിലാക്കാറ്. വേരിയസ് സൈസസ് ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ്: ഫുൾ സ്കാപ്പ് ടൈപ്പ്റൈറ്റർ, ബ്രീഫ് ടൈപ്പ്റൈറ്റർ, പോളിസി ടൈപ്പ്റൈറ്റർ, മാനിഫെസ്റ്റ് ടൈപ്പ്റൈറ്റർ. ഒന്നും കൂടെ നോക്കാം. ഫുൾ സ്കേപ്പ് ടൈപ്പ്റൈറ്റർ, ബ്രീഫ് ടൈപ്പ്റൈറ്റർ, പോളിസി ടൈപ്പ്റൈറ്റർ, മാനിഫെസ്റ്റ് ടൈപ്പ്റൈറ്റർ. അടുത്തതായി അഡ്വാൻറ്റേജസ് ഓഫ് ടൈപ്പ്റൈറ്റർ: 1. നീറ്റ്നെസ് ആൻഡ് ആക്യുറസി. 2. ലെസ് സ്ട്രെയിൻ. 3. ലെസ് ടൈം. 4. ഗ്രേറ്റർ സ്പീഡ്. 5. മോർ നമ്പർ ഓഫ് കോപ്പീസ് ക്യാൻ ബി ടേക്കൺ. ടൈപ്പ്റൈറ്ററിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് നീറ്റ്നെസ് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ആക്യുറസി ഉണ്ടായിരിക്കും. ഡേറ്റാസ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിൽ സ്ട്രെയിൻ കുറവായിരിക്കും, സമയം കുറച്ച് മതിയായിരിക്കും, അതേപോലെ തന്നെ നല്ല സ്പീഡ് കൂടുതലായിരിക്കും. കുറേയധികം കോപ്പീസ് നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നമുക്ക് കിട്ടും.